ഹായ്, ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. വീഡിയോ ഹെൽപ്ഫുൾ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. മഴക്കാലമായതുകൊണ്ട് തന്നെ ഇപ്പോൾ അധികം ആളുകൾക്കും കണ്ടുവരുന്ന ഒന്നാണ് കഫക്കെട്ട്, ജലദോഷം, വൈറൽ ഫീവർ, ചുമ. അതിനുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ട്. അവയിൽ ഏറ്റവും കൂടുതൽ ഫലം ചെയ്യുന്ന 5 റെമഡീസാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അതിൽ ഒന്നാമത്തേത്, 2 കപ്പ് വെള്ളത്തിലേക്ക് 1 കഷ്ണം ഇഞ്ചിയും 1 ചെറുനാരങ്ങയുടെ കഷ്ണവും ഇട്ട് നല്ലപോലെ തിളപ്പിച്ച് നേർപകുതിയാക്കുക. എന്നിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ തേനും ചേർത്ത് കഴിക്കാവുന്നതാണ്. അടുത്തത് വളരെ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരു ഡ്രിങ്കാണ്. അതിനായിട്ട് 2 കപ്പ് വെള്ളം, 2 ഏലക്ക, 1/4 ടീസ്പൂൺ ഉലുവ, 1/4 ടീസ്പൂൺ ജീരകം, 1 നുള്ള് അയമോദകവും 2 തുളസിക്കതിരും ചേർത്ത് നല്ലപോലെ തിളപ്പിച്ചെടുക്കുക. ആവശ്യമുള്ളവർക്ക് കോഫിയും ചേർക്കാവുന്നതാണ്. ഇത് ചെറു ചൂടോടെ കുടിക്കുന്നത് വളരെയധികം ഫലം ചെയ്യും. ഇത് ഒരു ദിവസം 2-3 തവണയായിട്ട് കുടിക്കാവുന്നതാണ്. അതുപോലെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ നാരങ്ങ നീരും 1 ടീസ്പൂൺ തേനും ചേർത്ത് കുഴമ്പ് രൂപത്തിലാക്കി കഴിക്കുന്നത് ചുമ പെട്ടെന്ന് തന്നെ മാറാൻ സഹായിക്കുന്നു. ഒരു തവണ കഴിക്കുമ്പോൾ തന്നെ നല്ല മാറ്റം അനുഭവപ്പെടും. ഇത് ദിവസവും 2-3 തവണകളായിട്ട് കഴിക്കുക. എത്ര കഠിനമായ പനിയാണെങ്കിലും അത് മാറാനും ഇനി വരാതിരിക്കാനും വേണ്ടി കുടിക്കാവുന്ന ഒരു കഷായമാണ് ഇനി പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിനായിട്ട് 3 കപ്പ് വെള്ളമെടുക്കുക. അതിലേക്ക് 5 ചുവന്നുള്ളിയും 2 പനിക്കൂർക്കയും 1 ഇഞ്ച് നീളമുള്ള ചുക്കും 3 തുളസിക്കതിരും 1 ടീസ്പൂൺ കുരുമുളകും 1/2 ടീസ്പൂൺ ജീരകവും 1 വലിയ കഷ്ണം കൊടംപുളിയും ചേർത്ത് നല്ലപോലെ തിളപ്പിച്ച് 2 കപ്പ് വെള്ളമാക്കിയെടുക്കുക. ഇത് കുടിക്കുന്നത് നല്ലപോലെ റിസൾട്ട് കിട്ടുന്നതാണ്. ഒരു പരിധിവരെ പനി വരാതിരിക്കാനും ഇത് നമ്മളെ സഹായിക്കുന്നു. 1 കഷ്ണം നാരങ്ങയും 2 പിടി തുളസി ഇലയും 2-3 ഗ്രാമ്പൂവും ചേർത്ത് വെള്ളം തിളപ്പിച്ച് ആവി പിടിക്കുന്നത് മൂക്കടപ്പ്, തലക്കനം എന്നിവയ്ക്ക് വളരെയധികം ആശ്വാസമാണ്. മൂക്കടപ്പ് കാരണം ബുദ്ധിമുട്ടുന്നവർ രാത്രി ഇത് ചെയ്യുന്നത് നല്ല ഉറക്കം കിട്ടുന്നതിന് സഹായിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക.